ഫോർ വീലർ ഇല്ലാണ്ട് നമുക്ക് എവിടം വരെ കയറും. ഓ ഇടി കിട്ടി, ചെറുതായിട്ടൊരു ഇളക്കം സംഭവിക്കുന്നുണ്ട്. ടൂ വീൽ ഡ്രൈവ് ആയിട്ട് തന്നെയാണ് ഇതിന്റെ മുകളിലേക്ക് കയറുക. ഏത് ടെറയിനിൽ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള വണ്ടി മാത്രമല്ലേ നമുക്ക് കയറ്റി കൊണ്ടാൻ പറ്റുള്ളൂ. നല്ല സൂപ്പർ സ്ഥലമായിട്ട് ഞങ്ങൾ കയറി വന്നതാണ്. ഇതൊക്കെ പുള്ളിയുടെ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ ഓഫ് റോഡ് വണ്ടികൾ. പഴയ മോഡൽ മുതൽ ഗോൾഡ് ടിപ്പ് എന്ന് പറയുന്നത് ചായലാണ് അല്ലേ. എന്റെ ഒരു കിലോന് 1,00,000 രൂപ അല്ലയോ. 1,00,000 രൂപ ചായ വേണമെന്ന് വെച്ചാൽ നേരിട്ട് അപ്പൊ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതി എന്ന് പറയണേ. എയർപോർട്ട് കാണോ, 6,500 അടി ഹൈറ്റിലാണ് നിക്കണേ കേട്ടോ. അതെ അതെ, 160 വർഷം പഴക്കമുള്ള തേയിലത്തോട്ടാണ് കേട്ടോ. ഇത്ര വലിപ്പുള്ള ഫ്രൂട്ട് നമ്മൾ അവക്കാടിന്റെ ഒക്കെ കാണുന്നത് വളരെ അപൂർവമായിട്ട് കണ്ടു. ഗുഡ് മോർണിംഗ് ഗായ്സ്, രാഹുൽ ബ്രോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നിൽക്കുന്നത് നമ്മൾ മൂന്നാറിൽ തന്നെയാണ് കേട്ടോ. മൂന്നാറിൽ കഴിഞ്ഞ ദിവസം താമസിച്ച റിസോർട്ടിലാണ്. അപ്പോൾ പിള്ളേരെയും അവരൊക്കെ ഇവിടെ നിർത്തി. അപ്പോൾ ഇതിൽ ഒരു പയ്യനുണ്ട്, അതായത് നമ്മുടെ അനിലിൻ്റെ പെങ്ങളുടെ മോനാണ്. അപ്പോൾ അവൻ കുർബാന സ്ഥിരമായിട്ട് കാണുന്ന ഒരു ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ എവിടെ കുർബാന ഉണ്ടെങ്കിലും അവന് കുർബാന കാണിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൻ ടൂർ വന്നത് തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും ഇവന് കുർബാന കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തൊട്ടടുത്ത് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു, 3-4 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഇവനെ കുർബാന കാണിച്ച് അവിടുന്ന് അപ്പം സ്വീകരിക്കാം അല്ലേ. എന്താ ഇത് ഇത് ഹിൽ ഹോൾഡ് ഇത് കിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കി ആരുമില്ല, ഞങ്ങൾ 3 പേര്, അനിലും ഞാനും ജെറോമും. എൻ്റെ പേര് ജെറോമ എന്നാണ്, ജെറോമും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളൊന്ന് പോയിട്ട് ഇറങ്ങിയടിച്ച് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവർ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ച്, ഇവരല്ല നമ്മൾ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് അതോടൊപ്പം തന്നെ ഒന്ന് എന്തൊക്കെയാണ് കാഴ്ചകൾ കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇവിടെയാക്കിയിട്ട് അവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. കാരണം അവർ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വയ്യാണ്ടായിട്ടെന്ന് പറയില്ലേ. അപ്പോൾ അവർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഞങ്ങൾ 3 പേരും ആൺകുട്ടികളല്ലേ, ആൺകുട്ടികൾക്ക് റെസ്റ്റ് ആവശ്യമില്ലല്ലോ. അല്ലേ ആവശ്യമില്ല. നീ എന്താ ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കണം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലൈറ്റ് ഒന്നും രാത്രിയല്ലേ, നമ്മൾ പകലല്ലേ പോകണം. നമുക്ക് ലൈറ്റ് ഹെഡ് ലൈറ്റ് ഓഫ് അല്ലേ നോക്കിയേ. കുഴപ്പമില്ല, അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇന്നലെ വന്നേക്കണേ വഴിയാണ് കേട്ടോ. കറക്റ്റ് നമ്മുടെ ലാസ്റ്റ് ഇതാന്ന് പറഞ്ഞില്ലേ, നമ്മൾ എന്താ പറയുക, വില്ല ലാസ്റ്റ് നമ്മളുടെയാണ് റിസോർട്ട് വരുന്നത്. അപ്പോൾ അതിന് ഇതിപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഇതിലൊക്കെ നിറച്ചും വെള്ളം വാട്ടർ ക്രോസിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് കിടക്കുക. ഇത് വാട്ടർ ക്രോസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ക്രോസ് ചെയ്യാനൊന്നും വെള്ളം പ്രത്യേകിച്ചില്ല. ആ ഇതിലൊക്കെ വെള്ളം വരും, ഈ വെള്ളത്തിൽ കൂടെ വേണം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകാനായിട്ട്. പിന്നെ അവിടെ ഒരു ക്രോസിംഗ് ഉണ്ട് വലിയത്, ഇത് വെള്ളമൊലിച്ചാണ് മൊത്തം പോയി കിടക്കുന്നത്. ഇങ്ങനത്തെ വണ്ടി ആയിരുന്നു പിന്നെ കുഴപ്പമില്ല, കല്ലും മലയൊക്കെ കയറാൻ വേണ്ടി നമ്മൾ വേടിച്ചിട്ടത് കൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് ഓഫ് റോഡ് വഴികൾ അന്വേഷിച്ച് നടക്കേണ്ട വന്നേനെ. അത് സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇവിടുന്ന് കേറുമ്പോൾ. ഹില്ലിന്റെ ഓഫ് ആക്കി, നമ്മൾ കേറ്റം കയറുമ്പോൾ ഇറക്കം ഇറങ്ങുമ്പോൾ മാത്രമേ അതിന്റെ ആവശ്യമുള്ളൂ. ആ കുഴപ്പമില്ല, മണ്ണ് വഴിയാന്ന് മാത്രമേ ഉള്ളൂ. വേറെ അല്ലാണ്ട് ഇപ്പൊ കുറച്ച് കല്ലുകളും ഉണ്ടെന്നല്ലാണ്ട് വേറെ ലേച്ച ചെറിയ ചാട്ടുകളൊന്നും അല്ലാണ്ട് അത്ര വലിയ ഡേഞ്ചറും ഉണ്ടെന്നില്ല. അടിയൊന്നും ഒരിക്കലും തട്ടില്ല. ഇത് ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത് ഗ്രാൻഡ് വിക്ടോറിയ പറയും ഇതിൽ വരും, പക്ഷെ നിനക്ക് എന്തൊരു പുതിയ വണ്ടി ആയതുകൊണ്ടുള്ള ഒരു ഫീലിങ്സ് ഇനി ഇറക്കി നാശാക്കണ്ടാന്ന്. അതുകൊണ്ടാണ് ഡൈവൻ ഇറക്കാണ്ടിരുന്നത്. അല്ലാണ്ട് ഇവന് ഓടിക്കാൻ മോശമായിട്ടൊന്നുമല്ല, ജാതിപ്പെടുത്തുള്ള നമ്മളൊക്കെ ഒരേ കാലഘട്ടത്തിൽ ജാതിപ്പെട്ടായിട്ട് നടന്നായിരുന്ന വട്ടത്ത് കട്ടക്ക് കെട്ടാന്ന് പറയില്ലേ, ഒരുമിച്ച് അലക്കാന്ന് പറഞ്ഞാൽ ഒരുമിച്ച് അലക്ക ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി വയസ്സുമാരായിരുന്നു ഫീൽ സ്കില് പോയിട്ടല്ല ഞാൻ പറയണേ, മനസ്സിൽ നിന്ന് അങ്ങനെ പെടക്കണം എന്നുള്ളൊരു മൈൻഡ് ഒക്കെ നമ്മുടെ പോയില്ലേ. അത് ചില സമയം അത്യാവശ്യം, മറ്റത് അങ്ങനെ അല്ലല്ലോ. ആ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സംഭവമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് ആവണോടുകൂടി എല്ലാവരും വ്യത്യാസം വരും എന്ന് പറഞ്ഞ പോലെ വ്യത്യാസങ്ങളൊക്കെ ആയി. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പോലും ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, മറ്റു ഒറ്റയ്ക്കായിരുന്നു. ഇതിലല്ലേ അതെ. ഇതാണ് പൊഴി അല്ല, ഇത് നമ്മൾ രാവിലെ മറ്റേ എന്താ പറയാ ഇവിടേക്ക് കുട്ടികളൊക്കെ ക്രോസ് ചെയ്യട്ടോ നോക്കി എന്ത് ചെയ്യാം. റെസ്റ്റോറൻറ്റ് നമ്മൾ രാവിലെ വന്ന് ഫുഡ് കഴിച്ച റെസ്റ്റോറൻ്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ആംബിയൻസും അതേപോലെ എല്ലാ സംഭവങ്ങളും അടിപൊളിയാണ് കേട്ടോ. മൊത്തത്തിലുള്ള ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ സ്ട്രെച്ചറൊക്കെ ഇല്ലേ, ഒരു സ്ട്രെച്ചർ തന്നെയാണെങ്കിൽ അതൊരു വേറെ കപ്പലിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് പോലെ അല്ല, ഒരു പ്രത്യേക സ്റ്റൈലല്ലേ, ആർക്കിടെക്ചറിൽ അടിപൊളിയാണ്. അതെ, നമുക്ക് റൈറ്റ് തന്നെയല്ലേ. അതെ, ഇനി വലിയ കേട്ടോ. അപ്പൊ നമ്മള് രാവിലെ വന്ന മറ്റേ സംഭവം എത്തിയിട്ടില്ലല്ലോ. അത് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലാ. അല്ല അതല്ല, രാവിലെ വന്നല്ല, സോറി, നമ്മള് കഴിഞ്ഞ ദിവസം അത് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടാണ് അല്ലേ. ഓ, അപ്പൊ നമുക്ക് കുറേ വഴികളുണ്ട്, അതിന്റെ ഉള്ളു വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോകാനുള്ള ചാൻസസ് ഫുള്ളാണ്. ഒരുപാട് പ്രൈവറ്റ് വില്ലകളും അതുപോലെ തന്നെ റിസോർട്ടുകളും ഇഷ്ടം പോലെയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്നാറ് ടൗണിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആലിബാബ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് കിലോമീറ്റർ ഉള്ളിക്കടെ പൂപ്പാറ വഴി എന്ന് പറയാം.
അതെ ഇത് കണ്ടു, ഇതാണ് നമ്മൾ ഇന്നലെ വന്നിട്ടുള്ള റിസപ്ഷനും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് നല്ലൊരു വെൽക്കമായിരുന്നു. ഞാൻ എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, തിരിച്ച് പേര് കൊള്ളണ്ടെന്നുള്ളൂടാ, കുഴപ്പമില്ല. അപ്പോൾ നല്ലൊരു വെൽക്കമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം വന്നു, ഇന്ന് രാവിലെ ദേ അവർ പോകും കണ്ട. അത് കറങ്ങാൻ പോണതായിരിക്കും അല്ലേ, അല്ലാണ്ട് പോണതാവില്ല. ഇന്നലെ രാത്രി നമ്മൾ വരുന്ന സമയത്താണ് വന്നത്. ഞാൻ വിചാരിച്ചു എല്ലാവരും കയറി പോകുമ്പോൾ പോവായിരിക്കും. ഇത് ഞാൻ ആദ്യം ഫസ്റ്റ് ഈ വഴിക്ക് ഇങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു വന്നപ്പോൾ എൻ്റെ വിചാരം എന്താണെന്നറിയോ, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആവുമെന്ന് ചോദിച്ചിട്ട് ഞാനിരുന്നേ ഇത് ഇതിവിടെ സ്ഥലം, ഇവിടെ ഒരു 50 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡും കോൺടാക്ട് നമ്പറും വെച്ചിട്ടുണ്ട്. വല്ല ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം കേട്ടോ എവിടെ അത്. അത് ഇറങ്ങി വരുമ്പോൾ തന്നെയാണ് തോന്നുന്നത് അല്ലേ. നോക്കി നോക്കട്ടെ, ഓഫ് റോഡ് വഴികൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടാണല്ലോ ഇഷ്ടം പോലെ. ടയർ പഞ്ചറാവാണ്ട് നോക്കിയാൽ മാത്രം മതി, ചിലപ്പോൾ വഴിക്കൊക്കെ മുള്ളുകൾ ഉണ്ടാവുമേ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അല്ലാണ്ട് കല്ലും ഇതും കയറിയോണ്ട് ഇപ്പൊ ഇത്രയ്ക്ക് പ്രശ്നമുള്ളൂ, പുതിയ ഇല്ലാന്ന് വിചാരിക്കാം. അതന്നെ ഇതാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇവിടെ റൈറ്റ് പോവാർവുഡ് എന്ന് പറഞ്ഞത് അല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്, അല്ല ഡീപ്പ് വുഡ്സ് അല്ലേ നമ്മൾ നിൽക്കുന്നത്. അല്ല രണ്ട് സൈഡിലല്ല, അത് രണ്ട് കാറ്റഗറിയാ. ഓരോരുത്തരും 15,000 രൂപയാണെങ്കിൽ മറ്റേ 30,000 രൂപയാ, അങ്ങനെയാണ് അത്ര റേറ്റ് വ്യത്യാസമാണ്. അപ്പൊ ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് ആണ്, പക്ഷെ ആംബിയൻസ് പുതിയാണ് അല്ലാന്ന് പറയാൻ പറ്റില്ല അല്ലേ. പൈസക്ക് വെർത്ത് ഉണ്ടോന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു വെർത്ത് ഇല്ല അല്ലേ. അല്ല നമ്മള് അവിടെ ജംഗിൾ റിസോർട്ടിലായതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നത്, ഇവിടെ കുറച്ചും കൂടി ഒരു ഒരു പ്രീമിയം ലുക്ക് അല്ലേ ചെയ്തിട്ടുള്ളത്. ശരിക്കും കാടിന്റെ ഉള്ളിൽ നിൽക്കുന്നത്, അതെ നമ്മൾ നടു കാടിന്റെ ഉള്ളിലായി പോയി, അതില് രസമുണ്ട്. പക്ഷെ നമ്മള് രാവിലെ സ്വിമ്മിംഗ് പൂളിൽ പോയ സ്ഥലല്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവര് ഇത് ചെയ്തിട്ടുണ്ടെന്ന്. അവിടെ ഇരിക്കുന്ന ഒരു ആനയൊക്കെ പണിത് വെച്ചാൽ തന്നെ കണ്ടോ നീ മുകളില്, അത് ഭയങ്കര സ്ട്രക്ചറാണ്. പിന്നെ അതുപോലെ ആ മറ്റേ അതിന്റെ ഉള്ളിൽ കൂടെ എന്താ പറയാ നമ്മുടെ ഇതുണ്ടല്ലോ സ്വിമ്മിംഗ് പൂള്, അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ആ മരം കിടക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ നിങ്ങളെ കാണുന്നു, നിങ്ങൾ ഏത് വഴിക്ക് പോയി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങളെ കാത്ത് നിന്ന് അടുത്തിട്ടൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം അങ്ങോട്ട് ഫുഡ് കഴിക്കണോടി പോയി. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഒന്നോടെ ഒന്ന് അടിപൊളിയായിട്ട് നടന്ന് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പോവാം കാർ എടുത്ത് പോവാം, അതിലെ കാറ് ഇറങ്ങി പോണ വഴിയല്ലേ. അപ്പൊ ഒന്ന് കറങ്ങി അടിച്ചു വേണമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് പോവാം. പക്ഷെ അത് ശരിക്കും നമ്മുടെ വണ്ടി വേണമെങ്കിൽ അല്ല വോക്ക് വേ ഉണ്ടെന്ന്, ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന വോക്ക് വേ ഒരു കേവിന്റെ ഉള്ളിൽ കൂടെ. ഓ അങ്ങനത്തെ സംഭവം ഉണ്ടല്ലേ. ഇവിടെ കൂടുതലും നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, തെലുങ്കാന വണ്ടി അതുപോലെ തന്നെ കർണാടക വണ്ടി, തമിഴ്നാട് വണ്ടി, കേരള വണ്ടി കുറവാ പൊതുവെ ഈ ഒരു സ്ഥലത്ത്. അതെനിക്ക് തോന്നുന്നു റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലായതുകൊണ്ട് കേരള വണ്ടി അധികം വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു. ശരിയാണ്, പക്ഷെ ഇതേപോലെ ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം മനസ്സിലാക്കിയില്ലല്ലേ, അതേപോലെ തന്നെ 100 കണക്കിന് സ്ഥലങ്ങൾ ഇതിന്റെ ഉള്ളിലൊക്കെ ആയിട്ടുണ്ടെന്ന്. ഇതൊരു അരുവിയാണ് ശരിക്കും, ഈ സ്ഥലത്തിലൊക്കെ വെള്ളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ആയിട്ട് വരുന്നത്. ഇപ്പൊ നോക്കിയാ അതെ, പക്ഷെ ഇപ്പൊ ഇച്ചിരി ഉള്ളു, ഇത് കുടിക്കണ ആൾക്കാർ വെള്ളമെടുക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ മോളിന്ന് കാടിന്റെ മോളിൽ നിന്ന് ഒളിച്ചു വരുന്നതോ, പള്ളിയാണോ, പള്ളി എത്താറാവണുള്ളൂ, ഇങ്ങനെ കാണാൻ പറ്റും, നല്ല വ്യൂ ആ പള്ളി. നീ കണ്ടെന്നായിരുന്നു ആ പള്ളി തന്നെ. അപ്പൊ അധികം ദൂരം നമുക്ക് പോകാനില്ല, കൂടി വന്നു കഴിഞ്ഞാൽ ആൾ പറഞ്ഞത്തിന് 3-4 കിലോമീറ്റർ അത്രയാണ് ആകെ ഉള്ളു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീ എസ്റ്റേറ്റ് ഇല്ലേ, നമ്മള് കേറി വന്ന ടീ എസ്റ്റേറ്റ് ജാതി രസല്ലേ അത് കാണാൻ, ഇഷ്ടപ്പെട്ടോ അത്, സൂപ്പർ ആണ്. നമ്മള് വന്ന വഴി ഏറ്റവും ടോപ്പ് പോലെ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഈ സംഭവം അല്ലേ, നമുക്ക് ഇനി ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് തൊട്ടടുത്ത്. ആ വെള്ളച്ചാട്ടം നമുക്ക് വന്നതിന് കണ്ടതിന് ശേഷം നമുക്ക് മറ്റേ എന്താ പറയാ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാനും അതിനൊക്കെ ഇറങ്ങിയാൽ മതി. വെള്ളച്ചാട്ടത്തിലേക്ക് ജീപ്പിൽ ആൾക്കാരെ കാണിക്കാൻ കൊണ്ട് പോണതാണ് ഈ കാണുന്നത്. ജീപ്പിൽ നിറച്ചു ആൾക്കാർ കയറി പോകണില്ലേ, ഒരാൾക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം കാണിക്കാൻ കൊണ്ട് പോണതാണ്. ഇവിടെ ഉണ്ട് റിസോർട്ടുകൾ ഉണ്ട്, അതാണ് ഈ വണ്ടികൾ കൂടുതൽ എവിടെ ഒതുക്കി ഉണ്ട് അവിടെ ഒക്കെ റിസോർട്ടുകൾ ഉണ്ട്. അത് ഇതിന്റെ മുകളിലേക്ക് ഇതിന്റെ മുകളിൽ റിസോർട്ട് ഉണ്ട് കേട്ടോ, നമ്മള് തേയില തോട്ടത്തിന്റെ അവിടെ എത്തി. ഇത് ആദ്യ പൂരി എന്ന് പറഞ്ഞാൽ അടിപൊളി, എന്താ പറയാ മൊത്തത്തിലുള്ള വ്യൂ സൂപ്പർ. അമ്മ ഇത് കാണാനും ആൾക്കാർ വരുന്നുണ്ട്, അതേ കണ്ടില്ലേ ജീപ്പുകളില്. ഇത് ആദ്യം ഒന്ന് കണ്ടതിന് ശേഷമാണ് നമ്മുടെ ഇവിടേക്ക് പോവുക. ശബ്ദം കേക്കില്ലടാ, അങ്ങനെ നമ്മളെ നമ്മൾ പറയണത് ഒന്നും കേക്കില്ല, മൈക്ക് കുത്തിയിട്ടില്ലല്ലോ. മൈക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് സൗണ്ട് കിട്ടുള്ളൂ കേട്ടോ. സംഭവം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ
സംഭവം ഇതൊരു വല്ലാത്ത ഫീലിംഗ് തന്നെയാട്ടാ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ആ മറ്റേ വഴിക്കൊക്കെ പോയില്ലടാ, എന്തൊരു ദേവികുള ആ റൂട്ടിലേക്ക് കിടക്കില്ലേ, ആ സ്ഥലത്ത് നീ മറ്റേ ടി എസ്റ്റേറ്റ് ഇതേപോലെ തന്നെ കണ്ടാ ദൂര ഏരിയയിൽ അങ്ങനെ. പിന്നെ നമുക്ക് ആ ഗ്യാപ്പ് റോട്ടിൽ, ഗ്യാപ്പ് റോട്ടിലേക്ക് പോകണ്ടേ, അത് ഏറ്റവും പുതിയത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഗ്യാപ്പ് റോട്ടിലേക്ക് ഒന്ന് കറങ്ങണ്ടേ, അപ്പൊ അതിലേ ഒന്ന് കറങ്ങട്ടോ. അതായത് മൂന്നാറിൽ ഇന്നിപ്പോ നമുക്ക് ചുറ്റി കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് നമുക്ക് പോവാം. തൊട്ടടുത്ത് തന്നെയായിരുന്നു പള്ളി, 3 കിലോമീറ്റർ. അപ്പോൾ ഒന്ന് പള്ളിയുടെ ഉള്ളിൽ ജസ്റ്റ് കയറിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറുകയാണ്. പിന്നെ സമയം പറഞ്ഞത് കറക്റ്റ് അവർ പറഞ്ഞിട്ടുള്ളതാണ്, 10:30 10:30 കുർബാന എന്നുള്ള സംഭവം ഒന്നും അറിയില്ല. അപ്പോൾ ആണെങ്കിൽ അവർ കയറി ഫുൾ കുർബാന കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഭാഗത്ത് വലതും ഒറ്റയ്ക്ക് നടന്ന് കാണാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ വഴിക്ക് അങ്ങോട്ട് കുറച്ച് നേരം വണ്ടിയിരുന്ന് കറങ്ങാം എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. കുർബാന തുടങ്ങിയിട്ടില്ല. പള്ളിയിലെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുർബാനയൊക്കെ കയറി കണ്ടു, കുർബാന കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇവരുടെ എന്തൊരു പകുതി തമിഴാണ്, മറ്റേ അച്ഛൻ മുഴുവൻ മലയാളം. മലയാളം കുർബാന ബൈബിൾ വായിച്ച ആൾക്കാരുണ്ടല്ലോ, അത് തമിഴാണ് വായിക്കണത്. അത് നോക്കി ഇറങ്ങുമ്പോൾ ആ ബൈബിൾ വായിച്ച ആൾക്കാർ രണ്ടുപേരും തമിഴാണ്. അപ്പൊ അതാണ് അതിന്റെ തമിഴില് ലേഖനം വായിച്ചത്. പക്ഷെ നമ്മൾ ഫസ്റ്റ് കേറി വരുമ്പോൾ തമിഴ് വായിച്ചപ്പോ വിചാരിച്ച് ഫുള്ള് തമിഴ് കുർബാന. അച്ഛൻ പ്രസംഗിച്ചു തുടങ്ങി കുർബാന വരുമ്പോ മലയാളത്തിലായി. അപ്പൊ എന്തായാലും ഇങ്ങനെ വേറെ സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഒരു പള്ളിയിൽ കുർബാന കണ്ട് രാവിലെ പോവാനായിട്ട് പറ്റിയിട്ടോ. ഇനി നമുക്ക് വെറുതെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം അല്ലേ. RC കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് 1 മണിക്കൂറുള്ളൂ. ഞങ്ങളുടെ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ്. അപ്പം മടുക്കും. പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇവിടുത്തെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒടി ഈ പറഞ്ഞ പോലെ എല്ലാ താറിനും കുറവാണ്, അത് ഇതിന് മാത്രമാണ് കുറവ് എന്നുള്ളത് അറിയില്ല കേട്ടോ. അല്ല അത് വെള്ളത്തിന്റെ കുപ്പിയാ, വെള്ളത്തിന്റെ കുപ്പി ഓടി കിടക്കണ്ട അവിടെ ബാക്കില്. അതുകൊണ്ടാ വേറെ കുഴപ്പമില്ല കേട്ടോ. എല്ലാം നല്ല വെള്ളം വീട്ടിൽ നിന്ന് എടുക്കുക. 4-wheel അല്ലാണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒക്കെ കാണുമ്പോഴേ ഒന്ന് കയറ്റാനുള്ള ഒരു ആഗ്രഹം. അപ്പൊ ജസ്റ്റ് ഇതിന്റെ മുകളിൽ നിന്ന് കയറി നിൽക്കുമെന്ന് നോക്കാൻ വേണ്ടിട്ടാണ് കേട്ടോ. എടുത്തുവാ 4-wheel ഇല്ലാണ്ട് നമുക്ക് എവിടം വരെ കയറും എങ്ങനെയാന്നുള്ളത്. ഏയ് കാര്യമില്ല, ഇങ്ങോട്ട് കേട്ടാ, മുകളിലേക്ക് കയറും നോക്കട്ടെ, ഇങ്ങനെ കയറിയിട്ട് കാര്യമില്ല. ഇതിലവാ ഇതിന്റെ മുകളിലേക്ക് മണ്ടക്കിലേക്ക് കയറണം, ഇങ്ങനെ നിൽക്കണം ചെരിഞ്ഞിട്ട്. എല്ലാം കൂടി കെട്ടി പറഞ്ഞ് മറിയണവോ. ഓ ഇടി കിട്ടി. ആ ഇതെന്താ അറിയോ, സെന്റർ വരാൻ പറ്റില്ല, ആ വീൽ ഉണ്ടല്ലോ ആ വീൽ ഇതിന്റെ മുകളിൽ കയറ്റാൻ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവൻ ഈ അടിവശത്തേക്ക് എത്തിയതുകൊണ്ട് ഇടിച്ചത്, അല്ലെങ്കിൽ ഇടിക്കൊന്നുമില്ലായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ ഇടിക്കാനും മുട്ടാനും വേണ്ടി മാത്രം വെച്ചിട്ടുള്ള വണ്ടിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. നോ നോ ഇങ്ങനെയല്ല, ഈ വീൽ അപ്പുറത്ത് പോയി, അപ്പുറത്ത് വരരുത്, ഈ മണ്ടയിലേക്കാണ് ഈ വീല് വരുന്നത്. പറ്റുമോ നോക്ക്. ആ അത് കണ്ടില്ലേ, അവിടെ അടി ഇടിച്ചതണ്ടാ ഇത്, ഇവിടെ വന്നിട്ട്. പക്ഷെ പ്രത്യേകിച്ച് ബാക്കിൽ വണ്ടി. പിന്നെ ഗാഡൊക്കെയുള്ള അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇടിക്കലും ഇതൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഒറ്റയടിക്ക് അങ്ങനെ നാശമായി പോകുന്നില്ല, നമുക്ക് മെല്ലെ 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 എന്താ പറയുക. വാ നടക്കില്ല, കളി നടക്കില്ല. ഒരു മിനിറ്റ് നിർത്തി. ചെറുതായിട്ടൊരു ഇളക്കം സംഭവിക്കുന്നുണ്ട്, ഒന്നും കാര്യങ്ങൾ രസമില്ല. ഇതിങ്ങനെ ജാമാകുമ്പോൾ തുടച്ചിളങ്ങി കഴിഞ്ഞാൽ ക്ലിയറായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വിട്ടാൽ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ കയറി വന്ന് ഒരു വീല് ഇവിടേക്ക് കയറ്റാനെ, പക്ഷെ അങ്ങനെ കയറാൻ പറ്റില്ല ഈ ഡീപ്പ്. ഏ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അങ്ങനെ വന്നാൽ ചിലപ്പോ മറയും, നിൽക്കില്ല. നോക്കി നോക്കി വേണമെങ്കിൽ ഇവിടേക്ക് വീല് ഇവിടേക്ക് വരണം. ഏയ് ഒരു ഭംഗിയുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടിട്ടെ ഈ അങ്കമ്പെട്ടൊക്കെ ചെയ്യണേ. മലയുടെ മുകളിൽ കയറി നിൽക്കണ പോലത്തെ ഒരു ഫോട്ടോ കിട്ടണമെങ്കിൽ ആ ആ ആ കയറിയോ. ഏ ഇല്ല ഗൈസ്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-wheel drive അല്ലേ, അതിൻ്റെ പെർഫോമൻസേ കാണിക്കുള്ളൂ. 4-wheel ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെർഫോമൻസ് കാണിക്കും. ആ ആ വീൽ അവിടം വരെ തന്നെ കയറുള്ളൂ.
കുഴപ്പമില്ല, ഇങ്ങനെ മതി, ഇങ്ങനെ വെച്ച് നമുക്ക് ആസ്വദിക്കാം. കൂടുതൽ ആസ്വാദനമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നശായിപ്പോ. ഇത്ര ആസ്വാദനം മതി എന്ന് മറ്റവൻ പറഞ്ഞ പോലെ ഇത്ര കാറ്റേ ആവശ്യമുള്ളൂ. ഇനി ടയറ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ടയറിൻ്റെ ഇതുണ്ടല്ലോടാ, ടയറൊക്കെ കുറച്ചിട്ട് നമ്മൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ വേണം ആ വക സംഭവങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഇതിന് മുകളിലേക്കൊക്കെ ഒന്ന് കയറ്റാൻ പാടുള്ളൂ എന്ന് മനസ്സിലായോ. ആ ഒരു ഫോട്ടോ എടുത്തു തരാം നിനക്ക്. നമുക്കൊരു ആഗ്രഹം വണ്ടി ദീ മൊട്ടക്കുന്നതിൻ്റെ മുകളിൽ കയറ്റി നിർത്തി അവിടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പം അനിലിനോട് പറഞ്ഞു നീ എടുത്ത് പാടാ അങ്ങോട്ട്, നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ വേറെ ഒന്നും വരാനൊന്നും ഇല്ല, ഇങ്ങനെ മൊട്ടക്കുന്നല്ല, നിരങ്ങൊന്നുമില്ല, നിരങ്ങിയാലും വണ്ടി കയറി പോരൊക്കെ ചെയ്യും. വയോ ധൈര്യമായിട്ട് പോരെ, അവൻ പിന്നെ എങ്ങനെ ഓടിക്കുന്ന ആളായ കാരണം വിഷയമുള്ള കേസല്ല കേട്ടോ. നമുക്കും അവൻ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാതി ധൈര്യമാണ്, കാരണം ഏത് ടെറയിലും എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഓടിക്കുന്ന ഒരു മൈൻഡിൽ ഓടിക്കുന്ന ആൾക്കാരൊപ്പം കയറിയിരുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിയില്ല എന്ന് പറയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു കുഴപ്പമില്ല, അടിപൊളി ആയിട്ട് ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറ്റണം. ഇങ്ങനെയുള്ള സ്ഥലത്തേക്കിടയ്ക്ക് കയറിപ്പോയി ജാതി രസമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമാണല്ലോ, ഇങ്ങനെയുള്ള വണ്ടി മാത്രമല്ലേ നമുക്ക് കയറ്റി കൊണ്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്കൊരു പ്രത്യേക ഫീൽ കിട്ടും, നമുക്ക് വണ്ടി ഓടിക്കണതിനുള്ള ആസ്വാദനം കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ഒരു ഫീല് കിട്ടുന്നത്. അടിപൊളിയായിട്ട് എന്താ രസം നോക്കി, നമ്മളും വണ്ടി കയറ്റി കൊണ്ടു നമ്മളും ഇതിൻ്റെ മുകളിലൊക്കെ പൂവില്ലാത്ത ഒരേ സ്ഥലത്ത് പോകുമ്പോളേ ഒരു പ്രത്യേക എയിമുണ്ടെന്ന്. നല്ല രസമല്ലേ, ഫോർ വീലർ വേണം ശരിക്കും പറഞ്ഞ അല്ലേ. അവിടുന്ന് നമ്മളിപ്പോ ഇങ്ങനെയുള്ള ഇതിന്റെ ഏറ്റവും നീ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുപോവാ, വാ ഇടുവാ. ഏ നീ ഇങ്ങനെ പോരാ, നമുക്ക് റിവേഴ്സ് ഇറങ്ങി പോരാം, ഏറ്റവും ടോപ്പ് കയറട്ടെ എന്തായാലും. അല്ല ഏറ്റവും ടോപ്പ് വരെ അങ്ങോട്ട് കയറട്ടെ. കാലൊക്കെ വ്യൂ ആയി അമ്മ, കാറ്റിനല്ല വണ്ടി കയറി കിടക്കണ സ്ഥലമൊക്കെ ഇല്ലേ, അടിപൊളിയായിരുന്നു. എന്താ രസം, ഇങ്ങനെയുള്ള എന്താ പറയുക ഡ്രൈവ് ആസ്വദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ വീലർ ഡ്രൈവ് തന്നെ വേണട്ടാ, ടു വീലർ കാര്യമൊന്നുമില്ല. ആസ്വാദനം നടക്കില്ല, ചെറിയ ചെറിയ ആസ്വാദനം നടക്കുള്ളൂ അല്ലേ. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കേട്ടെ, ഇപ്പൊ നമുക്ക് എക്സ്പീരിയൻസ് കുറവായിട്ടല്ല, പുത്തനല്ലേ, കടും പുത്തന ആകെ 500 കിലോമീറ്റർ ഓടിപ്പിടിക്കും കൊണ്ടുവന്ന് ഇനിയിപ്പോ അല്ല. എനിക്ക് അതുകൊണ്ടല്ല, ഞാൻ 500 കിലോമീറ്റർ അല്ലേ എളുപ്പം, നീ ഓടിക്കണോണ്ട് നമുക്ക് പേടിയില്ല. ഏ അങ്ങനെ കല്ലൊക്കെ വന്നു കഴിഞ്ഞാലല്ലേ പ്രശ്നം, ജെറോമ കല്ലും പുറത്താ നിക്കണേ. അടിപൊളിയടാ, പോയി നിക്കടാ, ഫോട്ടോ പഠിക്കടാ. നല്ല സൂപ്പർ സ്ഥലമായിട്ട് ഞങ്ങൾ കയറി വന്നു നോക്കി, അമ്മോ മൊത്തത്തിലുള്ള വ്യൂ അടിപൊളി. ആ ഇനിയിപ്പോൾ വണ്ടി കഴുകേണ്ട ആവശ്യമില്ല, ജെറോമ മുഴുവൻ തുടച്ചു പാൻസ് കൊണ്ട്, തേയില തൊട്ടാണ് കേട്ടോ വെട്ടിയിട്ടൊക്കെ ഇങ്ങനെ ക്ലിയറാക്കി നിർത്തിയിട്ടുള്ളതാണ്. ഇനി അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂമ്പലെ വന്ന് കഴിയുമ്പോൾ ആ പച്ചപ്പ് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി അറിയുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ് വെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ. ഫോട്ടോ കിട്ടിയാ, എൻ്റെ രണ്ട് ഫോട്ടോ എടുത്തായി കേട്ടോ. ആ ഏയ് കയറി കയറി, പ്രദൂഷ പണ്ടത്തെ പുലിയാണ്, ഇവനൊക്കെ ഫോർ വീൽ ഡ്രൈവ് എടുക്കാഞ്ഞതാ നന്നായേ, അല്ലെങ്കിൽ ഇതിനൊക്കെ അത് മറച്ചിട്ടാണ് ഇതൊക്കെ. എന്നിട്ട് അതിൻ്റെ പിന്നാലെ കെട്ടിത്തിരിഞ്ഞ് എനിക്ക് നടക്കേണ്ടതാനേ. നമുക്ക് ഇവിടെ ഇട്ട് തിരിക്കണോ റിവേഴ്സ് ഇറങ്ങണോ? നീ ഇവിടെ ഇട്ട് തിരിക്കേണ്ടെന്ന് തോന്നണേ, ഇത് ചെങ്ങടെ അങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ കയറില്ല. ആ ഫോർ വീലർ ആണെങ്കിൽ കുണ്ടി പോയാലും കയറി പോരും, ഇത് പക്ഷേ ചെറിയ ഒരു പ്രശ്നമാവും. ആ നീ റിവേഴ്സ് ഇറങ്ങിപ്പോ, വണ്ടി ടു വീൽ ഡ്രൈവായിട്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഈ ഫോർ വീൽ ഡ്രൈവിൻ്റെ കാര്യം പിന്നെ പറയാണ്ടിരിക്കില്ല, വേദം അല്ല, വലിയ കയറ്റാണ് ഞങ്ങൾ കയറി പോകുന്നത്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് താറെടുക്കണം, താറെടുക്കണം എന്നുള്ള. ഞാനിതിൻ്റെ 5 ഡോറ് വരുമ്പോൾ ഒന്ന് നോക്കണം, നമുക്ക് എണ്ണസംഖ്യ വീട്ടിൽ കൂടുതലുണ്ട്.
ഇങ്ങനത്തെ ഒരു മൂടിലൊക്കെ വണ്ടി ഓടിച്ചിട്ട് ഏതെങ്കിലും കുത്തിക്കയറ്റി കൊണ്ടുപോകുന്ന രീതിയിൽ ഓടിച്ചിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴൊക്കെ ആയാലും നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ 4x4 മേടിച്ചാൽ മതി എന്ന് ഇപ്പോൾ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടപ്പോൾ ആലോചിക്കുന്നത്. അത് മേടിക്കാത്തതിൻ്റെ ഒരു ഭയങ്കര വിഷമം ഇപ്പോൾ ഫീൽ ചെയ്യണം അല്ലേ. അല്ല പക്ഷെ എന്നാലേ നമുക്ക് എവിടെ പോയാലും ഈ പറഞ്ഞ പോലെ തന്നെ കയറി പോരില്ല എന്നുള്ളൊരു പേടി വെച്ചിട്ട് നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലാന്ന്. ഇതിപ്പോൾ പകുതി സമയത്ത് നമുക്ക് അവിടെ ഇറങ്ങി അവിടെ നിന്ന് കയറുമോ, ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് കയറുമോ എന്നുള്ളൊരു പേടി. ഇപ്പോൾ എവിടെയും കയറായിക്കൊന്നുമില്ല. ടൂ വീൽ ഡ്രൈവ് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ കൊല്ലങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണ് നമ്മുടെ DI വണ്ടി. കൊല്ലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 10-20 കൊല്ലമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതിലേക്ക് കയറ്റിക്കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും പേടിയില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലങ്ങളായി ടച്ച് വിട്ടുപോയി. എനിക്ക് തോന്നുന്നത് ഞാൻ 2001 കാലഘട്ടത്തിൽ വണ്ടി വിറ്റതാ നമ്മുടെ. അതിനുശേഷം 2001 വിട്ടിട്ട് ഒമിനിയാക്കി. അതിനുശേഷം പിന്നെ ജീപ്പ് എന്ന് പറഞ്ഞാൽ വെല്ലപ്പോഴൊന്ന് ചെറുതായിട്ട് ഓടിക്കല്ലാണ്ട് വലിയ കാര്യമായിട്ട് ഓടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ടച്ച് വിട്ടുപോയി. ഇനി നമ്മൾ ഏതെങ്കിലും കുത്തിക്കയറ്റിയാൽ നമ്മളുടെ ആ പഴയ മനസ്സ് അങ്ങോട്ട് തിരിച്ചു വന്നാലേ പിന്നെ നമുക്ക് ഏതെങ്കിലും കൊണ്ടുപോകാതെ പ്രശ്നമുള്ള മുകളിലിട്ട് തിരിക്കണം എന്ന് തോന്നി പറ്റിയില്ലെങ്കിൽ മുന്തേലും ഒന്ന് കിടക്കും മുകളിലും താഴ്ത്തേക്ക്. അപ്പൊ ഫോർ വീലർ ആണെങ്കിൽ വീണ്ടും നമ്മൾ പിടിച്ച് കയറി പോകും. ഇതാകുമ്പോ പറ്റില്ല. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങള്. എന്നാലും കുഴപ്പമില്ല, നമ്മള് എന്താ പറയാ ഒന്നുകൂടെ കൈമാക്കും അല്ലേ. അല്ല നമ്മളെ നമ്മളൊരു യാത്ര മറ്റേ ഓഫ് റോഡിന് വേണ്ടി മാത്രം നമ്മള് മാറ്റി വെക്കും. അല്ല ഇതില് ഏത് വഴി കയറിയാലും ഓഫ് റോഡ് ആണല്ലോ. അപ്പൊ അതാണ് ഏറ്റവും വലിയ രസം. അതെ, പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്തേക്കടെ പോകുമ്പോ തന്നെ മനസ്സിനൊരു തൃപ്തിയുള്ളൂ കേട്ടോ. നീ റൂട്ടിൽ കൂടെ പോകുമ്പോ താറ് ഓടിച്ചിട്ട് പ്രത്യേകിച്ച് യാതൊരു ഫീലും ഇല്ല. ആൾക്കാർക്ക് മാത്രം നമ്മൾ കാണുമ്പോ താറില്ലാന്നുള്ള ഒരു ഇതുള്ളൂ. അല്ലാണ്ട് നമുക്ക് യാതൊരു ഒരു സുഖമോ അല്ലെങ്കിൽ ഒന്നുമില്ല അല്ലേ. വ്യൂ പോയിന്റ് ആണ് കേട്ടോ, എല്ലാ ആൾക്കാരും നിർത്തി ഫോട്ടോ എടുക്കണ ഒരു വലിയ പോയിന്റ്. അത് ഈ മറ്റേ ഇത് കാണാൻ പോകുന്നില്ലേ, നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന ആൾക്കാർ ഈ വഴിക്കാണ് ഫുള്ള് പോണത്. അതുകൊണ്ട് ഇവിടെ നിർത്തി ഒരു 10 ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയാക്കിട്ട് പോകണം. ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാത്തോണ്ടാ, ഞാൻ അങ്ങോട്ട് തിരിയണതുകൊണ്ട് ഇടുമ്പളേ ആഗതമ അല്ലേ പോകണുള്ളൂ. കുഴപ്പമില്ല, കിട്ടുന്നൊക്കെ ഫോട്ടോ എടുക്കണം എന്റെ പൊന്നേ. ആ ഓക്കെ ഓക്കെ, ആ നമ്മൾ അവരെയും കൂട്ടിട്ട് പോയാൽ പോരെ വെള്ളച്ചാട്ടം കാണാനായിട്ട്. മതി മതി, ആ ഓക്കെ. ഇതിലെ പോവാണെങ്കിലും അല്ലെ, അവര് പോരടിച്ച് പണ്ടാറോ കണ്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് വഴിയുണ്ടോ എസ്റ്റേറ്റിന്റെ ഉള്ളിലേക്ക്? അത് കണ്ടോ നീ, ഇതിന്റെ ഉള്ളിലേക്ക് യാത്ര. അങ്ങനെയുള്ള വഴി തപ്പി പിടിച്ച് പോണം കേട്ടോ. അല്ല ഇത് വിട്ടാറ പോകും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരീക്ഷണം വേണ്ടെന്ന് വെച്ചിട്ടാണ് വിട്ടാരെയും പോയിക്കൊന്നുമില്ല. ഇതേ മറ്റേ ഇത് തന്നെ നമുക്ക് അവിടെ വരുന്ന പോയിട്ട് വരാം. ഒരു പുതിയ റിസോർട്ട് എന്ന് പറഞ്ഞില്ലേ, 1.5 km റിസോർട്ടിലേക്ക്. ആ ക്യാമ്പിലോട്ട് റിസോർട്ട് അല്ലേ. ആ ഇതൊക്കെ നല്ല വഴിയാ, ഇതൊക്കെ ഓഫ് റോഡ് വഴി എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഒരു വീട് നോക്കി താമസില്ലാണ്ട് നശിച്ചു പോയി കിടക്കുന്നു. ഇതൊക്കെ ഒരു ദിവസത്തെ റെന്റ് വേണമെങ്കിൽ 10-25 മേടിക്കാൻ പറ്റിയിട്ടുള്ള വീടുകളാണ്. ഏതിലാ നമുക്ക് പോകേണ്ടത്? താഴത്തേക്ക് ആ ഇറക്കി ഇറങ്ങി പോകേണ്ടവരും ഇങ്ങോട്ടേക്കാണ്, റിസോർട്ട് ഇങ്ങോട്ടേക്കാ. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ വഴിയാണ്. താഴത്തേക്ക് പോവാ, നമുക്ക് റിസോർട്ടിൽ പോണോ? എനിക്കറിയില്ല. താഴത്തേക്കാണ് ഡീപ്പ്. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, റിസോർട്ടിന്റെ അവിടേക്ക് വഴി മോശം ഉണ്ടാവില്ല. ഇപ്പൊ ഇങ്ങനെ കയറിയാലും താഴത്തേക്ക് കുത്തനിറക്കൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ ഇനി മുകളിലേക്ക് ആയാലും ഉണ്ടാക്കുക. ഇതാണ് ടാർ ഇടാത്ത വഴി, അത് ടാറിട്ട വഴിയല്ലേ. നോക്കി നോക്കുക, അതെങ്ങനെയുള്ള ഇതാണ്. എനിക്ക് അങ്ങനെ പേരൊക്കെ കണ്ടിട്ട് നന്നാവാൻ ചാൻസ് ഉണ്ട്. ഇതും കാടിന്റെ ഉള്ളിൽ തന്നെയാണ്, ഒക്കെ കാടിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. ശരിയാ, ഇതൊക്കെ പകുതിയാക്കി നിർത്തിയേക്കാട്ടാ. നമ്മളെ അന്വേഷിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നിസാര പൈസക്കൊക്കെ മാസങ്ങളോളം താമസിക്കാൻ പറ്റുന്ന സ്ഥലം ഇവിടെ തന്നെ കിട്ടും, മാസ റെന്റിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഇതാണ് നമ്മളതിന്റെ മുകളിൽ വീടുകളൊക്കെ കണ്ടില്ലേ, നമ്മള് പാറപ്പുറത്ത് ഇറങ്ങി രണ്ട് വഴി ഉണ്ടാവും. നമ്മുടെ അത് ശരിയേട്ടാ, അവരെയും കൊണ്ട് കറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഓഫ് റോഡ് ഇടിച്ച് കളിക്കുകയാണെന്നല്ലേ. എവിടെയാ പൊട്ട വഴിയുള്ള അവിടെ ചേട്ടാ? ഈ ഭാഗത്തുള്ള ഏറ്റവും പൊട്ട വഴി എവിടെയാന്നൊക്കെ തപ്പി നടക്കണു. ഏയ് അത് പക്ഷെ ഇതൊരു മൂടന്നെ
കൊള്ളിലത്തെ വഴിക്ക് എങ്ങനെ കയറി പോവാ. പിന്നെ ടയറൊക്കെ പുത്തനായ കാരണത്തെ ഗുണം എന്താണെന്നറിയാം, പെട്ടെന്ന് ഒരു മുള്ളു കയറി കഴിഞ്ഞാലൊന്നും പഞ്ചറാവില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷെ തേജ് ലേശം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓഫ് റോഡ് കാണിക്കാൻ പോയാൽ നല്ല വഴി അല്ലെങ്കിൽ മുള്ളൊക്കെ കയറി അപ്പം തന്നെ പഞ്ചർ കിട്ടും. ഇത് അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ഇവര്. ഇതൊക്കെ ടാറ് ചെയ്യാണ്ടാണ്, ടാറ് ചെയ്ത ഇതിന്റെ ഒരു ഇത് പോയിന്ന് പറയില്ലേ, അതന്നെ കല്ല് മാത്രം വേണം കാടിന്റെ ഉള്ളാന്നുള്ള ഒരു ഫീലും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞ ഇവര് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. കാടിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഭാഗത്തേക്ക് വന്നപ്പോ. നിങ്ങളുടെ ഏരോ കൊടുത്ത് എങ്ങനെ പിടിക്കുക? 600 മീറ്റർ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ കേറ്റത്തേക്കല്ലേ. യൂസ് ഫസ്റ്റ് ഗിയർ. അപ്പൊ ഇവിടേക്ക് മുകളിലേക്ക് പോകേണ്ടത് യൂസ് ഫസ്റ്റ് ഗിയർ. ആ നല്ല കേറ്റായിരിക്കും, അതാണ് യൂസ് ഫസ്റ്റ് ഗിയർ എന്ന് എഴുതിയേക്കണേ. അത് ഈ വണ്ടിയുടെ കാര്യമല്ല ഫസ്റ്റ് ഗിയർ എന്ന് എഴുതിയിട്ടുള്ളത്. അത് ഒരു വണ്ടി വരികയാണെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് കയറിക്കോളാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ സെക്കൻഡ് കിട്ടോ ഇത് സെവൻ ഗിയറാ. അവിടെ കിടക്കും അത് ശരിയാ. പെട്ടയ്ക്കാനൊന്നും പറ്റില്ലല്ലേ, പെട്ടയ്ക്കൊക്കെ ചെയ്യാം. പക്ഷെ വണ്ടി പോയാൽ പൊക്കോട്ടെ വെച്ചുള്ള പെട്ട പെട്ടയ്ക്ക് വരും. വെയിലും വെച്ചപ്പോ തണവ് ഇത്തിരി കുറവാ, നീ ശ്രദ്ധിച്ചോ. നമ്മളാ കണ്ട മൂച്ചൊന്നും ഇല്ല തണവിന് നേരം വെളുത്തപ്പോ. തൃശ്ശൂരിലാണെങ്കിൽ നിക്കാൻ പറ്റില്ല, ഇത് വലിയ പ്രശ്നമില്ല എന്ന് മാത്രം. ഈ വഴിയൊക്കെ പോയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാ കണ്ട. ഇത് വെള്ളച്ചാല ഫസ്റ്റ് ഗിയർ, യൂസ് ഫസ്റ്റ് ഗിയർ. ഓരി പക്ഷെ ഈ വഴി പൊട്ട വഴി ആയിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ. നമ്മളേ വരുമ്പോ മാങ്കുളത്തേക്ക് പോണൊരു ആനച്ചാല് പോണൊരു വഴിയുണ്ട്. ആ വഴി നടിച്ചിട്ട് ഇങ്ങനെയാ. ഞാനതിൽ ടിവിയും കൊണ്ട് ഞാനന്ന് ഒരു പരിപാടിക്ക് പോയി പറഞ്ഞില്ലേ, രാജുകാശ്വരണം കൊണ്ട്. ഓ അതെ ഹെയർ പിന്നെ ഈ കുത്തനെയൊക്കെ ആയിട്ട് ഹെയർ പിൻ ഞങ്ങതി അന്യായ ഡ്രൈവ് ആയിരുന്നു അത്. ഇതും അവിടെ ചെല്ലുമ്പോ എനിക്ക് തോന്നുന്നു ബെഡാർ റിസോർട്ടായിരിക്കും മിക്കവാറും. എന്തായാലും ഇവിടെയൊക്കെ വന്ന് താമസിക്കുമ്പോ ഒരു പ്രത്യേക ഫീൽ ഉണ്ട് കേട്ടോ, അതും എന്നെ പറയാം അല്ലേ. കാടിന്റെ ഉള്ളിലേക്ക് വന്ന് ഒറ്റ റേഞ്ചും ഇല്ല ഒന്നും ഇല്ല, സുഖമായിട്ടുള്ള ഒരു ഇതെന്ന് പറയില്ലേ. ആ എത്തി, കവാടം കണ്ടു. അവരെനിക്കിപ്പോ ഒരു ഗസ്റ്റിനെ കിട്ടിയെന്ന്. നമ്മള് വണ്ടി ഓടിച്ച് പഠിക്കാൻ വേണ്ടി വന്നതെന്നുള്ളത് അവർക്ക് അറിയില്ലല്ലോ. ആ ടി എസ്റ്റേറ്റിന്റെ ഉള്ളിലാ പിള്ളേർക്ക് ചോട്ടാനുള്ള സെറ്റപ്പ് വരെയുണ്ട്. എവിടെയാണ് റിസപ്ഷനും കാര്യങ്ങളും ഒന്ന് ചോദിച്ചൊക്കെ. ജിപ്സിക്ക് അവിടെ കൊണ്ടുപോയിട്ടില്ല താറും. അപ്പൊ നമുക്ക് ആദ്യം റിസപ്ഷൻ ചോദിക്കാം, റേറ്റും കാര്യങ്ങളൊക്കെ വെറുതെ അറിഞ്ഞു വെച്ച് പോകാലോ. ഏ സ്വിഫ്റ്റ് കയറി വന്നിട്ടുണ്ടല്ലോ, അതേ കിടക്കണം. മെർസിഡസ് ബെൻസ് ആണ് ഈ ഓണറുടെ വണ്ടി, അതിനിടാനുള്ള പാർക്കിംഗ് പ്ലേസ് ഉണ്ടല്ലേ. ചോദിച്ചു റിസപ്ഷൻ എവിടെയാണ്? ആ ഓടിച്ചോ ഓടിച്ചോ. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മള് നേരെ ദേ കാണുന്ന ഗേറ്റിന്റെ ഉള്ളിക്കട മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മലയുടെ ഏറ്റവും ടോപ്പ് വരെ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിക്കട അങ്ങനെ കയറണ്ട. നമുക്ക് ഇതിന്റെ അവിടെ പോകാം, അത് ഓരോരോ കോട്ടേജിന്റെ ഉള്ളിലേക്ക് പോണതാ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ സംഭവം നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചൊക്കെ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും, അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഓഫ് റോഡൊക്കെ കയറാം നമുക്ക്. ഇവിടെ എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാം, ചോദിക്കുക ആളോ. അപ്പോൾ നമ്മൾ ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ എന്ന് പറഞ്ഞൊരു ഭയങ്കര ഗംഭീര വ്യൂ ആണ്. ആ വഴിക്ക് അങ്ങോട്ട് കയറിപ്പോയത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ വന്നപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും വന്നാൽ അതിൻ്റെ ഓണർമാരെ കണ്ടുകിട്ടില്ല. അവർ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, വേറെ വല്ല റിസോർട്ടിലും വേറെ വല്ല സ്ഥലത്തും. പക്ഷേ അപ്രതീക്ഷിതമായി ഇതിൻ്റെ ഓണർ നമ്മൾ കണ്ടു. ചേട്ടൻ്റെ പേരെന്താ? ദിലീപ് പൊട്ടംകുളം. അപ്പോൾ ആളുടെ ആണ് ഈ റിസോർട്ട്. ഇവിടെ ഇഷ്ടംപോലെ ഫെസിലിറ്റീസും കാര്യങ്ങളും. ആൾ പറഞ്ഞ വ്യൂ ഇത്ര അധികമുള്ള ഒരു സംഭവം വേറെ ഒരെണ്ണം പോലും ഈ ഭാഗത്തില്ല. ഈ ടോപ്പ് ഈ തേയില എസ്റ്റേറ്റിൻ്റെ മുകളിലേക്ക് മുഴുവൻ താറ് കയറി പോകും. അതിൻ്റെ മുകളിലൊക്കെ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഞങ്ങൾ വരും, ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരും. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്ന് പോയി കാണാൻ പറ്റില്ലേ? ആയിക്കോട്ടെ. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ബാ കയറ് നമുക്കൊന്ന്. ഏ അതെ പ്രശ്നമാണോ? ഇല്ല. അപ്പോൾ ഞങ്ങൾ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നെക്സ്റ്റ് ടൈം ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ഓക്കെ. അപ്പൊ നമ്മൾ എന്തായാലും മുകളിലേക്ക് കയറാണ്. ഇതൊക്കെ പുള്ളിയുടെ വണ്ടികൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഓഫ് റോഡ് വണ്ടികൾ പഴയ മുകളിൽ മുതൽ പുള്ളിയുടെ കാറൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വഴിക്കൊന്ന് ജസ്റ്റ്
കേറി പോയി നോക്കാം. അപ്പൊ ആള് പറഞ്ഞു ആളുണ്ടെങ്കിൽ, ആളുള്ളത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഇത് കാണാൻ പറ്റിയത്. ആളില്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നേനെ. ഏത് ഈ കാണുന്ന ട്രെയിലോ? 150,000 രൂപയോ? ഓ, ഗോൾഡൻ ഗോൾഡൻ ടിപ്പ് എന്ന് പറയുന്ന ചായലയാണ് അല്ലേ? എന്റെ 1 കിലോന് 150,000 രൂപ അല്ലയോ? എന്റെ പൊന്നെ. ആ അപ്പൊ ഇതിന്റെ എന്ത് പേരില് ഇറങ്ങണ ഈ സാധനം? നമുക്ക് എങ്ങടെ പോണ്ടേ? ലെഫ്റ്റ് കേറി പോണം. ആ എടുക്കണം. പതിനഞ്ച് 15 ചെടിയുള്ളൂ അല്ലെ? 150,000 രൂപയുടെ. അപ്പൊ ശരിക്കും പറഞ്ഞത് മൊത്തത് ഇല്ല, അത് ഡ്രമ്മ് ബാക്കിൽ കിടക്കുന്നുണ്ട്, അത് തട്ടണതാ വെള്ളത്തിന്റെ കേനെ. ഓ, അപ്പൊ അല്ല ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഇത് ക്വാണ്ടിറ്റി കൂടി നമുക്ക് വെച്ചുകൂടെ? അപ്പൊ കൂടുതൽ ഇതുണ്ടാവില്ലേ? ഓഹോ ഹോ ഹോ, ആ ഇവിടെ വന്ന് മേടിക്കും അപ്പോ. ഓ അങ്ങനെയാണല്ലേ. ഓ അത് ശരിയാ. അപ്പൊ ഓ 150,000 രൂപയുടെ ചായ വേണമെന്ന് വെച്ചാൽ നേരിട്ട് അപ്പൊ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതി എന്ന് പറയണേ. 1 കിലോ ചായപ്പൊടി ആയിട്ടുണ്ടാവുന്നവിടെ ലെഫ്റ്റ്. ആ പോട്ടെ, ആ ഇതൊക്കെ നല്ല രസമുള്ള. ഓ ഈ മരമാണ് ഈ റിസോർട്ടിന്റെ ഹൈലൈറ്റ് എന്നാണ് കേട്ടോ പറയണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കേറി വരുമ്പോളേ ഭയങ്കര ഒരു ലുക്കിൽ നിൽക്കുന്ന മരാ. ശരിയാട്ടോ, വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ ആയിടാ. ആ ഇതാണ് എക്കോ പോയിന്റ് കേട്ടോ, കണ്ടോ? നിനക്ക് കൂമ്പ് ഒന്നും തോന്നണല്ലേ? എന്താ കാണാ? ആ കാണാൻ ജാതി രസാടാ. ഇപ്പൊ ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇഷ്ടം പോലെ സ്ഥലം. ആ കുഴപ്പം. ആ ആ അത് കുഴപ്പമില്ല. കാണോ എയർപോർട്ട് കാണോ? ഓ ആ മഞ്ഞില്ലെങ്കിൽ മാത്രമേ എയർപോർട്ട് കാണാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ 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 ഓക്കെ. ആ ആ ഇഡ്ഡലിക്കുന്ന്. ഓ അതല്ലേ? ആ അതായത് നമ്മള് മെയിൻ റോഡിന്റെ പള്ളിയുടെ അവിടെ നിങ്ങോട്ട് വന്ന റോഡ് അതല്ലേ? ആ ഇഡ്ഡലിക്കുന്ന്, അതിന്റെ പേര് ഇഡ്ഡലിക്കുന്ന് എന്നാണ് അല്ലേ? ഓ അപ്പൊ ഇനിയിപ്പോ ഇഡ്ഡലിക്കുന്ന് കണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടില്ല എന്ന് പറയെടുത്തിട്ടോ അല്ലേ? ഇഡ്ഡലിക്കുന്ന് അതെ, ഇവിടെ ഇവിടെ അല്ലേ? ഇതിന്റെ മുകളില്. ആ ഇത് കല്ലക്കും ചേട്ടാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ഹൈറ്റിലായി പിന്നെ നിൽപ്പ്. ഏത്? ഈ മൂന്നാറിലെ 6,500 ഇപ്പൊ നമ്മള് നിക്കണേ. അതെല്ലേ? ഓ ഇത് കല്ലക്കം വ്യൂ ആട്ടല്ലേ. അപ്പൊ ശരിക്കും നമ്മള് താമസിക്കുന്ന സാധനം ഒന്നും അല്ല എന്ന് പറയാം. എന്താണ്? അതെല്ലേ? ഓ അപ്പൊ എന്താ കൊറഞ്ഞത് അല്ലേ? എന്താ തിരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കോ? അല്ല കേറി പോവാൻ പ്രശ്നമൊന്നുമില്ല. അത് ഞാൻ ഓടിക്കണോ? ഒന്നാ പിടിച്ചോ, ഞാൻ പുറത്തൊന്ന് പിടിക്കാം. അതെ ചേട്ടൻ, അവിടെ ഫ്രണ്ട് പോയിട്ട് റിവേഴ്സ് പോകാൻ പറ്റുമോ? അല്ല ചേട്ടന് ഇങ്ങോട്ട് കയറി പോണതാണോ? അതൊക്കെ ഞാൻ കയറി പൊക്കോളാം. അത് മുൻകൂട്ടി ഒന്ന് പറഞ്ഞാ മതി. ഇത് അവൻ താറെടുത്തിട്ട് ഓഫ് റോഡും കൂടെ ഞാൻ ഓടിച്ചോണ്ടിരിക്കണേ. അപ്പൊ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പൊ ശരി, അവന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഇത് ഭയങ്കര ഹൈറ്റിലുള്ള സ്ഥലമാണ്. 6,500 അടിയാണ് ഇതിന്റെ ഹൈറ്റ്. ഇത് ഇത്ര ഇതിന്റെ ഹൈറ്റ് എത്രയാ പറഞ്ഞു ചോദിച്ചാ ചേട്ടനോട്? ഹൈറ്റ് എത്രയാ പറഞ്ഞ? 6,500 അടി ഹൈറ്റിലാണ് നിക്കണേട്ടോ.
500 അടി ഹൈറ്റിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കാന്ന് ശരിക്കും പറഞ്ഞു. ഇതിന്റെ ഒരു 360 ഡിഗ്രി വ്യൂ നോക്കി നോക്കി, അങ്ങോട്ടേക്ക് പോകൂല, ഇവിടെ നിന്ന് അങ്ങോട്ട്. ആ ഇവിടെയാണ് ഇവരുടെ പുതിയൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്ന ഒരു സംഭവം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അന്യായ വ്യൂ എന്ന് പറഞ്ഞല്ലേ, അന്യായ വ്യൂ ചേട്ടാ. എത്രയും പെട്ടെന്ന് ഇവിടെ പണിതാൻ പറയുമ്പോൾ സ്വിമ്മിംഗ് പൂൾ ഇങ്ങനെ നടക്കണ്ടല്ലേ, അവരുടെ താഴത്തെ റിസോർട്ടാണ് കാണുന്നത് കേട്ടാ. ഇതിന്റെ ഒരുമിച്ച് ഓ, അപ്പൊ ശരിക്കും വമ്പ പ്രോജക്ട് ആക്കാനുള്ള പരിപാടിക്ക് തന്നെയാണല്ലോ. എട്ട് ആക്ടിവിറ്റീസ് നമ്മുടെ ഇതില് വരുന്നത്. റോക്ക് ക്ലൈംബിംഗ് ഉണ്ട്, മൾട്ടി വൈൻഡ്, അങ്ങനെ അതൊക്കെ എത്ര നാൾക്കുള്ളിൽ സ്റ്റാർട്ട് ആവും? അപ്പോ ഉടനെ സ്റ്റാർട്ട് ആവും. അതെ, അതായത് സ്വിമ്മിംഗ് പൂളിന്റെ പണി കഴിഞ്ഞാൽ എല്ലാം റെഡിയാ. ഒരു മാസത്തിനുള്ളിൽ ഫിനിഷ് ചെയ്യും. ഇതിന്റെ പണി തീർന്ന ഏകദേശം ഫുൾ വർക്ക് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടേക്ക് വരുന്നതായിരിക്കും. ഒരു ദിവസം എന്തായാലും സ്റ്റേ ആണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് പോണം. വാടാ അടുത്ത വ്യൂ ബാ. സൺറൈസ് കാണാൻ പറ്റിയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് പുള്ളി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങോട്ട് നടന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോൾ ഇവിടെ ഒക്കെ ആനപ്പിണ്ടം നിറച്ചും കിടക്കണം. അപ്പൊ ആള് പറയണ ഇവിടെയൊക്കെ നിറച്ചു ആനകളൊക്കെ വരുന്ന സ്ഥലമാണ്. അതെ അതെ, ആ ഇത്രയധികം ആനപ്പിണ്ടി ആന എപ്പോഴും വരുന്ന അതിന്റെ അർത്ഥം അല്ലേ. പക്ഷെ എന്റെ പൊന്നെ ആന ശരിക്കും പറഞ്ഞാൽ ജിമ്മിന് പോകേണ്ട ആവശ്യമില്ലട്ടാ ഇത്രയധികം. ഏതാനാ? ആ അനില ഇത് കണ്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടായിട്ടാ ശരിക്കും പറഞ്ഞാ അല്ലേ. എന്തോടാ വ്യൂ അവിടെയാണ് ആനമുടി, സൗത്ത് ഇന്ത്യയിലെ ഹൈയസ്റ്റ് പീക്ക്. ഏതേത് ആനമുടി? ആനമുടി, ഇത് ആന ഷേപ്പ് ആനമുടി. ബാക്കിലാണ് ശരിക്കും ആനമുടി വരുന്നത്. ആനമുടി ഉണ്ടോ ഇങ്ങനെ കിടക്കണത്? ആനയുടെ ഷേപ്പ് ഉണ്ടോ തുമ്പിക്കൈയൊക്കെ പോലെ? അതാണ് ആനമുടി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് മീശപ്പുലിമര. ഓ, അത് മൂടി കിടക്ക, അത് ഫുള്ള് ഫോഗായി. ഇതാണ് ബ്രിട്ടീഷുകാർ നട്ട തേയില 1860. അതെ, ആ ബ്രിട്ടീഷുകാർ റൂൾ ചെയ്തിട്ട് അവിടെ നിന്നാണ് നമ്മുടെ ലക്ഷ്മിബായ്, നമ്മുടെ ലക്ഷ്മിബായ് തമ്പുരാട്ടിന്റെ കയ്യിൽ നിന്നാണ് ടാറ്റയ്ക്ക് ലീസിന് കൊടുത്തേക്ക. അത് അവര് പ്രോപ്പർട്ടി ആണ്. ഇപ്പോ ഇതിപ്പോ ലീസിന് കൊടുത്തേക്കാണ്. 99 years. ഓക്കെ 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 ഓക്കെ. അതായത് പുള്ളിക്കാരിയാണ് റൂൾ ചെയ്ത് ട്രാവൻകൂർ ഭരിച്ചുകൊണ്ടിരുന്ന ആള്. എന്തായാലും കലക്ക സ്ഥലമാണ് മൂന്നാറിലെ. ഇത് എത്ര വരെ വരാനുണ്ട്? മൈനസ് ഒക്കെ -3 -2 ഒക്കെ വരൂലേ. എന്തായാലും അടിപൊളി. ഡിസംബറിലുള്ളൂ, ഡിസംബർ. ഈ സമയത്തേക്ക് പകല് എത്ര വരെ വെയിൽ വരും? ആനമുടി പകല് ഒരു 26. ഈ വെയിൽ ഉദിക്കുമ്പോ ഈ പറഞ്ഞ പോലെ തന്നെ വെയിൽ നല്ല ചൂടാല്ലേ. ഞങ്ങൾ സൺറൈസ് പോയിന്റ് കൂടി ഇവിടെ കാണാം എല്ലാ ദിവസവും. ഗസ്റ്റിനും കൂടെ ഓ ഇവിടെ സൺറൈസ് അല്ലേ. ഇത് സൺറൈസ് പോയിന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസൺ ടു ദ സോങ് ഓഫ് നേച്ചർ എന്നാണ് നമ്മുടെ തീം. ഇവിടെ പക്ഷികളുടെ സൗണ്ട് ആണ് രാവിലെ. നല്ല സൂപ്പർ സൗണ്ട് ആണ്. അതുകൊണ്ട് ആളുകൾ വന്ന് വിദേശികളൊക്കെ വന്നാലും ഇവിടെ നിന്ന് ഇത് എൻജോയ് ചെയ്ത് അവർ പക്ഷികളുടെ സൗണ്ടും പ്രകൃതിയും ഒരു പീസ്ഫുൾ ആണ്. അതാണ് ബ്രിട്ടീഷുകാർ പണിത ആൻസിസ്റ്റർ മാനേജർ ബംഗ്ലാവ്. ഏതാണ് ആ മഞ്ഞ? അല്ല അപ്പൊ അതൊക്കെ ഇപ്പൊ കൊടുക്കണോ? മറ്റേത് റിസോർട്ട് അങ്ങനെയാണ്? മാനേജർ ബംഗ്ലാവ് അല്ലേ. ഓക്കെ ഓക്കെ. എന്തായാലും ഇതിന്റെ മുകളിലൊന്നുള്ള വ്യൂ കോട്ട വ്യൂ ആയി. അല്ല എന്തായാലും വരണം. അതെ അല്ലേ. ടാറ്റയ്ക്ക് ഇവിടെ എത്ര ഏക്കർ പ്രോപ്പർട്ടി ഉണ്ട്? 2000 ഏക്കർ 3000 ഏക്കർ ഉണ്ട്. അതൊക്കെ ലീസ് തന്നെയാണ് മൊത്തം. ഓക്കെ, ടാറ്റ അതുകൊണ്ടാണ് ഇപ്പോൾ വിളിക്കുന്നത്. പിന്നെ ഇപ്പൊ എന്ത് നോക്കാനുള്ള, പണ്ട് കാലത്ത് കുറച്ച് ലീസിന് എടുത്താൽ മതിയായിരുന്നു അല്ലേ. ആ കാണുന്നത് അതെല്ലാം ലയം എന്ന് പറയും, പണിക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഓ അതെ അല്ലേ. ഓ ഇനി നമ്മൾ കാണാൻ പോണത് 360 വ്യൂ ആണ് കേട്ടോ. ഏറ്റവും ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള തേയിലയാണ്. അതായത് തണുപ്പ് ഏറ്റവും കൂടുതലുള്ള ഏരിയ ആണ്. അതാണ് മോഹൻലാല് പറയുന്നത്, ഉയരം കൂടുന്തോറും ടേസ്റ്റ് കൂടുന്നു അല്ലേ. അതിന്റെ ഒരു വാചകമാണ്. അപ്പൊ ഇവിടെ തേയിലക്ക് ഭയങ്കര ഡിമാൻഡാണ്. ലക്ഷ്മി തേയില എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡ് കിട്ടാൻ പാടാ. അപ്പൊ നമുക്ക് മൂന്നാറിൽ കിട്ടുകന്ന് പറഞ്ഞാൽ, മൂന്നാറില് അവിടെ ഓൾഡ് മൂന്നാർ കഴിഞ്ഞ് കഴിയുമ്പോ പുതിയ മൂന്നാറിലേക്ക് പോകണമെങ്കിൽ റോപ്പ് വേ നിയോഗിച്ചു ബ്രിട്ടീഷുകാർ പണിത്. അതിന്റെ തൊട്ടടുത്ത് KDHP ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെയാണ് സാധനം കിട്ടുന്നത്. ഏകദേശം ഒരു 1/2 kilo 150 രൂപ. അപ്പൊ 300 കിലോ. അപ്പൊ കണ്ണന്താവിന്റെ ഒക്കെ വില തന്നെ. തേയില കാണണോ? ഇത് ഫ്രഷ് തേയില. ഏതാ ഇത്? വെറൈറ്റി തേയില, 150 ബ്രിട്ടീഷുകാർ വെച്ച തേയില. കാണാം, നമുക്ക് കാണാം. ബ്രിട്ടീഷുകാർ വെച്ച തേയില എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് പോവാം.
നൂറ്ററുപത് വർഷം പഴക്കമുള്ള തേയിലത്തോട്ടാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പൊ കട ഇതേപോലെ ഒന്നിൽ എത്ര പഴക്കം കൂടുന്നോറും. ഓ, ഇതൊക്കെ ഭയങ്കര വില കൂടിയ തേയിലായിരിക്കും അപ്പൊ. ഇത് സാധാ അല്ലാണ്ട് പഴക്കം കൂടിയോണ്ട് തേയിലക്ക് റേറ്റ് കൂടണമെന്നില്ല. വെട്ടി നിർത്തിയിട്ട് രണ്ടാമത് ഉണ്ടാവണത് അല്ലേ. ഇതിൽ കായ് ഉണ്ടാവുക വേറെ തേയിലായിട്ട്. പോലെ ആ കായ പ്രയോജനമുള്ളതെന്നല്ല. കാപ്പിപ്പൊടി പോലെ ചായ ചായക്കുരു ഇല്ല. ചായക്ക് ഇല മാത്രം തന്നെ ഉള്ളൂ അല്ലേ. അടിപൊളി എന്തായാലും സൂപ്പറായി പോയിച്ചൂടാ. ഒരേ ഫോട്ടോ കിട്ടിയില്ല നിനക്ക് അടിപൊളിയായിട്ട്. ഞങ്ങള് ഈ 6500 അടിയുടെ മുകളിൽ നിന്ന് പതുക്കെ വണ്ടി തിരിക്കുകയാണ്. തിരിച്ച് താഴ്ത്തേക്ക് ഇറക്കാനുള്ള പരിപാടിയാ. ഓടിച്ചോ ഓടിച്ചോ. വണ്ടി കുത്തി തിരിച്ചിട്ട് കൊണ്ടുവരണ കേട്ടോ. കേറി പോരുമ്പോ നിനക്ക് വല്ല ബുദ്ധിമുട്ട് തോന്നിയാ? ബിൽഡിംഗ് പണിയുമ്പോ ഈ സാധനമൊക്കെ കട്ട് ചെയ്ത് വഴിയൊക്കെ വീതി കൂട്ടില്ലേ. ഈ മരം ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞതിന്റെ കാരണം എനിക്ക് മനസ്സിലായി. ഈ മരം മറ്റേ ബോൺസൈ പോലത്തെ മര ഇങ്ങനെ കൊറേ പഴക്കം ഉണ്ടാവും. അത് കണ്ടു അതിന്റെ മറ്റേ അത് കുഴപ്പമില്ലടാ. ഞാൻ നോക്കിയിട്ടുണ്ട്, പ്രശ്നമില്ല. നീ താഴത്തേക്ക് പോകുന്ന വെച്ചാൽ അങ്ങനെയാണെങ്കിൽ നേരെ അവര് സ്വിമ്മിംഗ് പൂളിൽ വണ്ടി കഴുകിയിട്ട് പോകല്ലോ, അവിടെ എത്തും വണ്ടി. എന്തായാലും ഇങ്ങനെ എസ്റ്റേറ്റ് ഒക്കെ ഉള്ളവർക്ക് മസ്റ്റ് ആയിട്ട് വേണ്ട വണ്ടി താറ് തന്നെയാട്ടാ അല്ലേ. ജിപ്സി ആളുടെ തന്നെയാണ് ചേട്ടാ. ജിപ്സിയും കുഴപ്പമില്ല, പഴയ ജിപ്സി. ഇപ്പോഴത്തെ ജിമ്മിനിക്ക് ഏറ്റവും ആദ്യത്തെ ജിപ്സി അല്ലേ. ആണോ? ഇനി എവിടേക്കാ നമുക്ക് പോകണ്ടേ? ലെഫ്റ്റ്. 360 വ്യൂ ആണ് കാണാൻ പോകുന്നത് ലാസ്റ്റ് അല്ലേ. അങ്ങനെ നമ്മൾ ഇവരുടെ അവസാന വ്യൂ പോയിന്റ് ആയ 360 വ്യൂവിൽ വന്നു കേട്ടോ. ഇത് കാലക്കൻ എന്ന് പറഞ്ഞ കാലക്കനാണ് കേട്ടോ. ഇതാണ് അവർ പുതിയതായിട്ട് ആരംഭിക്കുന്ന പരിപാടി. മറ്റേ ജംഗിൾ സഫാരി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല അതിൻ്റെ ഉള്ളിൽ കൂടെ. മറ്റേ എന്തൊക്കെ പറയാ ചേട്ടാ, ഈ പുതിയതായിട്ട് ഇവിടെ ആരംഭിക്കുന്ന പരിപാടി എന്താന്ന് പറഞ്ഞേ? ആ സിപ്പ് ലൈനൊക്കെ ഉണ്ടോ? പിന്നെ എന്നിട്ടുള്ള സിപ്പ് ലൈനും അഞ്ചെണ്ണം. ആ ഹാ, അതൊക്കെ ഇൻക്ലൂഡിംഗ് ആവൂല്ലേ ഈ പാക്കേജിൽ അല്ലേ? ഓ യെസ്. അപ്പോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്ടിവിറ്റികളൊക്കെ നടക്കുന്ന സംഭവങ്ങൾ അവിടെയൊക്കെയാണ് ഇപ്പൊ പണി തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഓ, സംഭവം പൊളിയാണ്. അപ്പൊ ഞങ്ങൾ ആസ്വദിച്ചു. ഇതേ നമ്മൾ ഇന്നലെ നമ്മളുടെ റിസോർട്ടിൽ നിന്ന് ഇന്നിപ്പോ കണ്ടിട്ടുള്ള ബിൽഡിംഗ് ഉണ്ടോ? അതാണ്. നൈറ്റ് വ്യൂ. അതെന്തായിരുന്നു കേട്ടോ? അതും റിസോർട്ട് ട്രീ ഹൗസ് അല്ലേ. ഓ, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ച എന്താ വെച്ചാൽ വല്ല വഴിയുള്ള സ്ഥലത്താവും. അതെ, എത്ര ഡീലായിരുന്നു നമ്മുടെ റിസോർട്ട്. ഇതിപ്പോ നമ്മൾ അതിന്റെ ഒപ്പത്തിനൊപ്പം നിക്കണത്, മുകളിലാ നിക്കണത്. ഓ, ഇതെന്തായാലും കലക്കനായിട്ട് കേട്ടാ. ഇതിനൊന്നും നമുക്കൊന്നും പറയാനില്ല. ഇത് എന്തൊരു ഓറഞ്ച് ആണോ നട്ടേക്കണെ? ഓറഞ്ച് അല്ലേ. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് തോട്ടം കൂടിയായി തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക്. എല്ലാ തേയിലത്തിന്റെ ഉള്ളിൽ നമുക്ക് മൊസാംബി ഇട്ടുണ്ട്. മൊസാംബി. ആ, പിന്നെ എന്തൊക്കെ ഫ്രൂട്ട് ആയിട്ട് ഇവിടെ വേറെ ഉണ്ടാവുക? സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറി ഇവിടെ ഉണ്ടോ? സ്ട്രോബെറി ഉണ്ട്. മൾബെറി ഇപ്പൊ കാച്ചി കിടക്കണ്ടോ? ചെറുതായിട്ട്. അതെ, ഒന്ന് കാണിച്ചു തരണ്ട ഇറങ്ങി പോണ വഴിക്ക്. സ്ട്രോബെറിന്റെ തോട്ടം കണ്ടിട്ടുണ്ട്. അതിന്റെ ഒക്കെ തോട്ടങ്ങളായിട്ടാണ് അത്. കുഞ്ഞു ഏരിയയില് ഉണ്ടല്ലേ. ഓക്കെ, ആ സീസണിലേ ഉണ്ടാവുള്ളൂ. അടിപൊളി. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നേരെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇവരെ ഫാമിന്റെ അതിലങ്ങനെ ജസ്റ്റ് പാസ് ചെയ്ത് നേരെ നമ്മുടെ റൂമിന്റെ അവിടേക്ക് വിടാം. കാരണം കണ്ടമാൻ നേരം വൈകി അവരെ ചിറ്റിച്ച് പണ്ടാറടങ്ങി എന്ന് പറയില്ലേ, അങ്ങനെ ആയി ഉണ്ടാവും. ജെറോമേ ആസ്വദിക്കണല്ലേ, ബാ പോവാ നമുക്ക്. ഇറങ്ങി പോകുമ്പില്ലേ ഇങ്ങനെ ഹു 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 എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകണം. ചവിട്ടുമ്പോ തന്നെത്താ മൂടൊക്കെ തിരിഞ്ഞു വരണം അല്ലേ.
എന്നാലാണ് ആ എയിം ഫീൽ ഉള്ളു കിട്ടോളൂ നമുക്ക്. തിരിയാം തിരിയാം. തിരിഞ്ഞു വരുന്നതില്ലേ, അടിയന്നിറക്കണം. അങ്ങനെ അതിന്റെ ഒരു വ്യൂ കറക്റ്റ് കിട്ടണമെങ്കിൽ. പക്ഷേ ചേട്ടാ അത് സംഭവം കളിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ റിസോർട്ടും ഈ സെറ്റപ്പിന് ചെയ്യാൻ പോകുന്നതും ബാക്കിയൊക്കെ കേട്ടപ്പോ തന്നെ നമുക്ക് സംതൃപ്തിയായി. കാരണം ഇങ്ങനെയുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന വലിയ സംഭവം നേരത്തെ ഞങ്ങൾ ഇരുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ എത്ര ഇതാ നമുക്ക് ഇതല്ല, ഇവിടെ തന്നെ റൈറ്റ് മറച്ചും വഴികളായിപ്പോളെ ഉള്ളിലേക്കായി ഇപ്പൊ കൺഫ്യൂഷനായി. ഇതിലെ കുത്തിരായിട്ട് തിരിയാ കൺഫ്യൂഷൻ. ഇതേ നമ്മുടെ അവിടുത്തെ ബിൽഡിങ്ങുകൾ ആർക്കിടെക്ചറിലുണ്ടല്ലോ, അത് ഭയങ്കര രസമായിട്ടുണ്ട്. അത് അവര് ക്രിയേറ്റ് ചെയ്തത് നല്ല ടോപ്പ് പോയിന്റ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്ന സ്ഥലമാണ് ഇതിന്റെ ഹൈലൈറ്റ്. ബിൽഡിങ്സിന്റെ അല്ല, ഇതിന്റെ ഹൈലൈറ്റ് നിൽക്കുന്ന നമ്മുടെ സ്ഥലങ്ങളാണ്. റൂം അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ എന്തായാലും ഇറങ്ങണ്ടല്ലോ, ഞങ്ങൾ ഒരു ദിവസം ഇറങ്ങാം. അപ്പൊ വരുന്ന സമയത്ത് ഇതല്ല മറ്റേ സ്ട്രോബെറി എവിടെ നിക്കണേ? സ്ട്രോബെറി താഴെ അത് ഉണ്ടായി. സ്ട്രോബെറിയും അതുപോലെ മറ്റുള്ള ഇവര് തോട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞൊക്കെ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം നമുക്ക്. ജിപ്സിയും താറൊക്കെ അല്ലേ. ഏതില് അപ്പൊ സിനിമയിലെ മേച്ചിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അതിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട് പുള്ളിക്ക്. ആ പുള്ളി ഇവിടെ ആട്ടോ താമസിക്കുന്നത്. ആള് പോയോ? പോയിണ്ടോ? ആ അതല്ലേ നിക്കണതല്ലേ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാണ്ട് റെസ്റ്റോറന്റ് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പൂള് ഭാഗം ഞങ്ങൾ ജസ്റ്റ് പോയി കണ്ടു. പിന്നെ ഇനി ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ പത്താം തീയതി സ്റ്റാർട്ട് ആവും. ഈ ചേട്ടൻ ദൈവാനുഗ്രഹിച്ചുള്ള അത് അവക്കാഡോ അല്ലേ? ഓ അവക്കാഡോ കണ്ടിട്ട് നിക്കണേ. എന്തോ നിക്കണേ നോക്കിയേ. ഇതെന്തിന്റെ അവക്കാഡോന്റെ? ഇന്നാള് ഞാൻ ഇവിടെ നിന്നപ്പോ അതിന്റെ ഫ്രൂട്ട് കണ്ടു. പക്ഷെ ഇത്ര വലിപ്പുള്ള ഫ്രൂട്ട് നമ്മൾ അവക്കാഡോന്റെ ഒക്കെ കാണുന്നത് വളരെ അപൂർവമായിട്ട് കണ്ടോ. എന്തോ ഒരു ഫ്രൂട്ട് അവക്കാഡോ ഉണ്ടായി നിക്കണേ നോക്കി. അത് ഈ ക്ലൈമറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അതും സീസണിലാണ് ഈ സംഭവം. അപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കണ്ട കേട്ടോ, സൂപ്പറാണ്. അതേപോലെ തന്നെ ഇവരെ കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ കാണാനുള്ളൊരു സമയം ഇല്ലാത്തതുകൊണ്ട് തന്നെ ചേട്ടനോട് എത്രയും നേരത്തെ പോവാന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിക്കാം, അത് നല്ലത്. ചേട്ടാ ഇനിയൊരു അവസരത്തിൽ വരുമ്പോൾ നമ്മൾ കാണും. ഓക്കെ. അപ്പൊ നമ്മളായാലും ആൾക്കാരോട് അറിയാവുന്ന ആൾക്കാരോട് സജസ്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമുക്കുള്ളത്. ഇത് ചെയ്തു അപ്പൊ ശരി കേട്ടോ. ഓക്കെ ഡൻ. ഇപ്പൊ നമ്മൾ പോയ പ്രോപ്പർട്ടിയിലെ ഗൈഡ് ഡോഗ് ആണ് കേട്ടോ ഇവൻ. ഇവനൊക്കെ ട്രെയിൻഡ് ആണ്. അപ്പൊ ഇവനാണ് മോർണിംഗ് വാക്കിനൊക്കെ ആൾക്കാരെ കൊണ്ട് പോണെന്നുള്ളതാണ് ആ ചേട്ടൻ പറഞ്ഞത്. രണ്ടെണ്ണം അവിടെ കണ്ടില്ലേ നമ്മൾ. ബാക്കിയുള്ളവൻ ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിക്കടെ മൊത്തം ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കും. അപ്പൊ എന്തായാലും സംഭവം കലക്കി ഞങ്ങൾ അതൊക്കെ കണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിക്കടെ ശരി 3 കിലോമീറ്റർ വരണം കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പൊളിച്ചു, ഒന്നും നോക്കണ്ട. അപ്പൊ നമ്മൾ എന്നാലും പൊക്കോളൂടാ, ഇതിപ്പോ അങ്ങനെ വലിയ സംഭവം ഒന്നും ഇല്ല. നമ്മള് കേറി പോയി കണ്ട റിസോർട്ടാണ്. നമ്മുടെ റിസോർട്ടിന്റെ അവിടേക്ക് എത്തിട്ടോ. ഇനി എത്രയും പെട്ടെന്ന് അവിടെ എത്തട്ടെ. അപ്പൊ എന്തായാലും അത്യാവശ്യം ഈ വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ടാവും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതായിരിക്കും എല്ലാവർക്കും ബൈ എന്ന് പറയടാ.